അങ്ങനെ 2-3 ദിവസത്തെ തോരാത്ത മഴയ്ക്ക് ശേഷം ഇന്ന് രാവിലെ ഒരല്പം വെയിൽ കണ്ടു കേട്ടോ. സത്യം പറഞ്ഞാൽ കുറേ ദിവസങ്ങൾക്ക് ശേഷം വെയിൽ കണ്ടൊരു ഫീലിംഗ് ആട്ടോ എനിക്കുണ്ടായിരുന്നത്. മഴ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കാവ്യാത്മകമായിട്ട് കഥയും കവിതയൊക്കെ എഴുതാൻ അടിപൊളിയാണ്. പക്ഷേ 2-3 ദിവസത്തിൽ കൂടുതലുള്ള മഴ ദുരിതം തന്നെയാണെന്ന് അത് അനുഭവിക്കുന്നവർക്കേ അറിയൂ. പരുമല ഒരു ദ്വീപായതുകൊണ്ട് തന്നെ ഇവിടെ വേഗം വെള്ളം കയറാറുണ്ട് കേട്ടോ. പക്ഷെ ഇവിടുത്തുകാർക്ക് ഇതൊന്നും ഒരു പുതിയ കാഴ്ചയല്ല. അവർക്ക് ഇത് അവരനുഭവിക്കുന്ന ഒരു ജീവിതമാണ്. ഇന്നലെ വരെ റോഡായിരുന്നിടമൊക്കെ ഇന്ന് തോടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം മൂന്ന് സ്ഥലത്തോളം നമ്മുടെ പരുമലയിൽ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ അവിടേക്ക് ഒന്ന് പോയി വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് തിക്കപ്പുഴയിലോട്ടും വായനശാല അടുത്തോട്ടൊക്കെ പോകുന്ന റോഡാണ്. ഈ റോഡ് വഴി ഇനിയിപ്പം കുറച്ച് ദിവസത്തേക്ക് പോകാൻ പറ്റില്ല കേട്ടോ. ആ റോഡിൽ കൂടി കേട്ടോ ആ അങ്കിള് വള്ളം തുഴഞ്ഞു പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ പുറകെ വരുന്നുണ്ടെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.